ഇന്നത്തെ ചാനലിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നത് പോപ്കോൺ. ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. തീ കത്തിക്കുക. കുക്കർ വെക്കുക. ഇതെല്ലാം പീടികയിൽ വാങ്ങാൻ കിട്ടും. പോപ്കോൺ എടുക്കണം. എല്ലാ സാധനങ്ങളും ഉണ്ട്. വിസിലെടുക്കണം. ഉപ്പും മുളകും എല്ലാം ഉണ്ട്. പോപ്കോൺ റെഡി. പോപ്കോൺ റെഡി. കുട്ടികൾക്കെല്ലാം ഇത് ഇഷ്ടം. സൂപ്പർ ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ കുറെ പഴങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം കാണാം. ഇതാണ് പേരക്ക മരം. ഇതിൽ എന്താ നോക്കാം. ഒന്നുണ്ട്. ഒന്നുണ്ട്. ഇത് തിന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കേറാം. ഇത് സറോത്തായിന്റെ പേരാണ്. കൊറിയ സറോത്തായി ഉണ്ട്. ഇതാണ് പപ്പായ. ഉള്ള പഴങ്ങൾ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ഒന്നുകൂടി ഞെക്കി കൊടുക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണം. ടാറ്റാ.